ഇന്ത്യ പാകിസ്ഥാൻ ഇന്നിപ്പോ ഏഷ്യ കപ്പ് മാച്ച് ഉണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ ലാസ്റ്റ് ടൈം ഇന്ത്യ പാകിസ്ഥാനോട് തോറ്റ സമയത്ത് അതിനിടയിൽ വന്ന സ്മൈലീസും കമന്റുകളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലില്ല, പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വളരെ വ്യക്തമായിട്ടുള്ള വീഡിയോസ് ചെയ്തിരുന്നു. അപ്പൊ ഇന്നും ആ ഒരു മാച്ച് നടക്കും. റിസൾട്ട് എന്താണെന്നറിയില്ല. റിസൾട്ട് അനുസരിച്ച് നമുക്ക് പല രീതിയിലുള്ള കമന്റുകളും സ്മൈലികളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. സോഷ്യൽ മീഡിയ ഡിബേറ്റ് കാണാൻ പറ്റും. സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ കാണാൻ പറ്റും. കാരണം ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാച്ച് തന്നെയാണ്. ഓക്കെ, ചിലപ്പോൾ ഈ ഏഷ്യ കപ്പ് ഫൈനലിലേക്കാ വലിയ മാച്ച് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബിൽഡപ്പ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥയാണ്. നിങ്ങൾ അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. പാകിസ്ഥാനിൽ വൻ പ്രളയമാണ് ഉണ്ടായിട്ടുള്ളത്. പാകിസ്ഥാനിൽ കനത്ത മഴയിലും പ്രളയത്തിലും 1000-ലേറെ പേർ മരിച്ചു. അപ്രതീക്ഷിതമായുണ്ടായ മിന്നൽ പ്രളയത്തിൽ രാജ്യത്തിന്റെ പകുതിയിലധികം ഭാഗം വെള്ളത്തിനടിയിലായി. പ്രളയ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തെ നേരിടുകയാണ് പാകിസ്ഥാൻ. ബലൂചിസ്ഥാനിലും സിന്ധു പ്രവിശ്യയിലുമായി 30 ദശലക്ഷത്തിലധികം പേരെ പ്രളയം ബാധിച്ചു. 1000-ലേറെ പേർ ഇതിനോടകം മരണപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. 7 ലക്ഷത്തോളം വീടുകളാണ് രാജ്യത്ത് തകർന്നത്. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് പാകിസ്ഥാനിലെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഒരു രാജ്യം, ഓക്കെ, നമ്മുടെ ശത്രു രാജ്യമാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, എനിക്കും പാകിസ്ഥാനോട് ഒരു സോഫ്റ്റ് കോർണറും ഇല്ല. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പാകിസ്ഥാനിൽ ചായ ഉപയോഗം കുറയ്ക്കണം എന്ന് അവിടുത്തെ ഒഫീഷ്യൽസ് അവിടുത്തെ പൗരന്മാരോട് പറഞ്ഞപ്പോൾ അഭിനന്ദൻ വർത്തമാൻ നമ്മുടെ പ്രൈഡായിട്ടുള്ള നമ്മളെ സോൾജറിനെ കൊണ്ടുപോയിട്ട് ഹൗസ് ദ ടീ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ആ ഒരു ചായ റിലേറ്റഡ് ആയിട്ടുള്ള സാധനം ഞാൻ ചെയ്തിരുന്നു. അവർ നമ്മളെ കുറെ ട്രോൾ ചെയ്താണ് വെച്ചിട്ട്. ഇപ്പം എന്തായി, ലാസ്റ്റ് ചായ കുടിക്കാനുള്ള അവസ്ഥ അവർക്കില്ല. അത് ഞാനൊരു വീഡിയോ മേക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഇവിടെ ത്രോ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ ടു ബി ഫ്രാങ്ക് നിങ്ങളോട് ഒരു കാര്യം പറയും. ഞാൻ എല്ലാം നിങ്ങളോട് വെട്ടിത്തോർന്ന് പറയുന്ന ഒരാളാണ്. ഇത് ഞാൻ നിങ്ങളോട് പറയാം. ഇന്നലെ ഞാൻ ഈ ന്യൂസ് കണ്ടപ്പോൾ നമ്മളെ ജിത്തുബായി ഒപ്പം ഉണ്ടായിരുന്നു. ജിത്തുബായിനോട് കാണിച്ചിട്ട് പറഞ്ഞു, കണ്ടോ അവിടുത്തെ അവസ്ഥ കണ്ടോ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു. ഇതാണ് അവസ്ഥ. കർമ്മ കറങ്ങി തിരിഞ്ഞ് വരും, കിട്ടേണ്ടത് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞ് 2-3 ന്യൂസ് നോക്കി ഞാൻ പോയി. ഞാൻ ലാസ്റ്റ് വീട്ടിൽ വന്നിരുന്നിട്ട് എനിക്കൊരു ശീലമുണ്ട്, ഈ കണ്ടന്റ് റിലേറ്റഡ് ആയിട്ട് ഞാൻ ഒരു ന്യൂസ് അല്ല എല്ലാ ന്യൂസും എടുത്ത് നോക്കും. അതിനകത്ത് വന്ന എല്ലാ അടി മുതൽ വേര് വരെ എല്ലാം നോക്കും. ഞാൻ മൊത്തത്തിൽ അരിച്ച് വെറുക്കി ഇങ്ങനെ നോക്കും. കാരണം മിസ്റ്റേക്ക് പറ്റരുത്. മിസ്റ്റേക്ക് പറ്റിയ പണി പാടും. ഇന്നലെ ഞാനിട്ടൊരു വീഡിയോയിലുള്ള ഒരു CCTV അതൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റി, ഞാനത് ബ്ലറാക്കേണ്ട ഒരു അവസ്ഥയായി. അങ്ങനെ ഇനി വരരുത് എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ഫുള്ള് തപ്പി. എങ്ങനെയാണ് എന്താണ് പ്രശ്നങ്ങൾ എന്നൊക്കെ തപ്പിയ സമയത്താണ് ഞാൻ പിന്നെ റിയലൈസ് ചെയ്ത് ഞാൻ ആ വിചാരിച്ചത് കുറച്ച് കടന്ന കൈയായിപ്പോയി. ഓക്കെ, അതായത് ഒരു രാജ്യം, ആ രാജ്യത്തെ പൗരന്മാർ എല്ലാവരും തെറ്റുകാരല്ല. എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുടെ വീട് പോയി, കിടപ്പാടം പോയി, 1000 കണക്കിന് ആളുകൾ മരിച്ചു. ഇനി ആ ഒരു രാജ്യം രണ്ടാമത് ബിൽഡ് ചെയ്യണമെങ്കിൽ ഭയങ്കര പാടാണ്. ഓക്കെ, ഒരു രാജ്യത്തിന്റെ പകുതി 3/4 ഭാഗവും തകർന്ന് തരിപ്പണമായി. ഇനി ആ രാജ്യത്തിനൊരു തിരിച്ചറിവ് ഭയങ്കര പ്രശ്നമാണ്. ഓക്കെ, ഇന്ത്യ കാശ്മീർ പാകിസ്ഥാൻ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ അവർ നുഴഞ്ഞു കയറിയതും ചെയ്ത പരിപാടികളൊക്കെ എനിക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഒരു രാജ്യം ഇത്ര വലിയൊരു ദുരന്തം ഫേസ് ചെയ്യുമ്പോൾ നമ്മളവരെ കളിയാക്കിയിട്ട് കാര്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ? ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് നമ്മൾ ഇന്ത്യക്കാർ പറഞ്ഞതും പഠിച്ചതൊക്കെ. സോ അയൽ രാജ്യത്ത് ശത്രു രാജ്യമാണെങ്കിൽ പോലും ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ സഹായിക്കുകയാണ് വേണ്ടത്. സഹായിക്കും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. കാരണം അതിലൊക്കെ മോദി അടിപൊളിയാണ്, സഹായിച്ചിരിക്കും. ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഒരു മാതൃകയാകും, അതെനിക്ക് എന്തായാലും ഉറപ്പാണ്. ഇപ്പോൾ ഞാൻ ആ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് പറഞ്ഞല്ലോ, അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിലും കുറേ കമൻസ് വരുന്നത്. അതായത് ഈ ഒരു പാകിസ്ഥാനിൽ ഇത്രയും വലിയൊരു ഡിസ്ട്രക്ഷൻ നടന്നിട്ട്, ഇത്രയും വലിയ ഫ്ലഡ് നടന്നു, ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, കിടപ്പാടം പോയി, രാജ്യത്തിന്റെ പകുതി പോയത്, വീഡിയോന്റെ അടിയിൽ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ ഈ കമന്റ് ഇട്ട് അവരാരും കുറ്റം പറയുന്നില്ല കേട്ടോ. സാധാരണ ഞാൻ കമന്റോളികളെ കുറ്റം പറഞ്ഞും കളിയാക്കി വയ്ക്കിയ വീഡിയോ. ഇതിൽ എനിക്ക് കുറ്റമായിട്ടൊന്നും പറയാനില്ല. കാരണം ഞാൻ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയതാ, സംഭവിച്ചല്ലേ, ഓക്കെ, ആ ഒരു മെന്റാലിറ്റിയിൽ ഞാനും ചിന്തിച്ചിട്ടുണ്ട്. അത് നമ്മൾ വളർന്നു വരുമ്പോഴും നമ്മൾ കണ്ട കാര്യങ്ങളും നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ആ രാജ്യത്തിനോടുള്ള നമ്മളുടെ ഒരു ഹെയ്റ്റാണ്. പക്ഷെ ലേറ്റർ ഓൺ ആ റിയലൈസേഷൻ വരികയാണ്, ആ രാജ്യത്തുള്ള എല്ലാവരും, ഓക്കെ, ഒരു രാജ്യത്തെ എല്ലാവരും അല്ല, ആ രാജ്യത്തും ഇന്ത്യനെ സ്നേഹിക്കുന്നവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ അവിടുത്തെ അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷനാണ് അവർക്ക്. അതായത് കുറച്ച് കൂട്ടം ആളുകൾ ഭയങ്കര രീതിയിലുള്ള ഈ എന്താ പറയുക, ഇന്ത്യയോട്
എന്താ എതിർപ്പ് പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ ഇന്ത്യ തകർക്കണം എന്ന് വിചാരിച്ച് അവരെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അതിൽ മിണ്ടാതിരുന്നേ പറ്റൂ. എല്ലാവരും ഒരു രാജ്യത്തുള്ളവർ മൊത്തത്തിൽ ഇന്ത്യൻ വിരുദ്ധത കൊണ്ട് നടക്കുന്നു പാകിസ്ഥാനിൽ എന്നുള്ളത് എനിക്ക് ആ ഒരു തോന്നൽ എനിക്കില്ല. കാരണം നമ്മുടെ പ്രവാസികളടക്കം ഗൾഫിലൊക്കെ എത്രയോ പാകിസ്ഥാൻ പൗരന്മാരൊപ്പം മിങ്കിൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് പാകിസ്ഥാനികൾ. അവർക്ക് ഇന്ത്യയോട് അങ്ങനെ നോർമൽ ആളുകൾക്കൊന്നും പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ല, ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടവും സ്നേഹമാണെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേജിൽ ഇങ്ങനത്തെ കമൻസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു തോന്നി. അതെ, പക്ഷെ തോന്നിയെന്നേ പറയാൻ പറ്റൂ, കാരണം ന്യായീകരിച്ചിട്ട് കാര്യമല്ലോ. എനിക്കാണെന്നുണ്ടെങ്കിലും ഒരു സിറ്റുവേഷനിൽ അത് കണ്ടപ്പോൾ ഒരു ചെറിയ സന്തോഷം മനസ്സിൽ തോന്നിയതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കമൻസ് കാണിച്ചത്, കുറേ സ്മൈലി കമൻസ് ഉണ്ട് ഇതേപോലെ. സൂപ്പർ, 2 ബോംബ് കൂടിയിട്ട് മോദി അവന്മാരുടെ മേൽ, അതായത് 2 ബോംബ് കൂടി മോദിനോട് ഇടാൻ. മുകളിലുള്ള ചങ്ങായി ഇപ്പോൾ ഉറങ്ങിപ്പോയോ? ഇവർക്കൊന്നും ബുർക്ക ധരിക്കണ്ടേ? അതായിരിക്കും മുകളിലെ ചങ്ങായി തിരിഞ്ഞു നോക്കാതെ. ദുരിതം വരുമ്പോൾ മറ്റുള്ളവർ സഹായിക്കണം, അത് കഴിഞ്ഞാൽ എല്ലാം മുകളിലുള്ളവൻ കരുണ എന്ന് വിളിച്ചു പറയും. വിവരമില്ലാത്തവന്മാർ മതരാജ്യമാക്കിയാൽ സ്വർഗവും എന്നു പറഞ്ഞവരുടെ ദാരിദ്ര്യ അവസ്ഥ ലോകം ഒന്ന് കാണട്ടെ. ഓക്കെ, മതം റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കമൻ്റാണത്. അവിടെയുള്ള തീവ്രവാദികൾ ഈ പ്രളയത്തിൽ നശിക്കുകയാണെങ്കിൽ അത് നന്നായിരുന്നു. ഇന്ത്യയുടെ ഉത്തരവാദിത്വമല്ല, ഇന്ത്യ ഇടപെടുകയും വേണ്ട, പിന്നെ എന്തിനു വിഷമിക്കണം? ഒരു തരത്തിലും സഹതാപം തോന്നുന്നില്ല. അവിടുത്തെ പിഞ്ചു ബാലൻ പോലും പറയും കാശ്മീർ അവർക്ക് വേണമെന്ന്. വളരെ നല്ല കാര്യം. ലോകത്തിന് അത്രയും കുറച്ചു തീവ്രവാദികളെ കൈകാര്യം ചെയ്താൽ മതിയല്ലോ. ഇന്ത്യയിൽ പ്രളയം ഉണ്ടായപ്പോൾ പാകിസ്ഥാനിൽ പറഞ്ഞത് അള്ളാഹു കൊടുത്ത ശിക്ഷയാണെന്ന. ഇപ്പോൾ ശരിക്കും ഊമ്പി. പാകിസ്ഥാൻ മുഴുവൻ നശിക്കട്ടെ, ഇസ്ലാമിക ഭീകരവാദവും തുലയട്ടെ, ജിഹാദി പ്രളയം. അതായത് ഇത്രയും കമൻസ് ആണ്. എനിക്കൊരു കുറച്ച് ഷോർട്ട് നോട്ടിൽ ഞാൻ 2-3 വീഡിയോന്ന് എടുത്തത്. ഒരുപാട് വീഡിയോസ് ഇന്നലെ ഈ ഒരു പ്രളയത്തിനെ കുറിച്ച്, പാകിസ്ഥാനിൽ നടന്ന പ്രളയത്തിനെ കുറിച്ച് ഒരുപാട് ചാനലുകളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മെജോറിറ്റി കമൻസും ഇങ്ങനെയാണ്. ഞാൻ ഈ കമൻ്റ് ഇട്ട് ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഈ കമൻ്റ് ഇടുമ്പോൾ നിങ്ങൾ ഈ മതത്തിനെ പറയുമ്പോൾ, ഓക്കെ, മുസ്ലിം മതവും തീവ്രവാദവും എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആ രാജ്യത്തുള്ള മുസ്ലിങ്ങളെ മാത്രമല്ല നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് കാണിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾ ഇതിലൂടെ ആ ഒരു മതത്തിൽപ്പെട്ട എല്ലാവരെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ വീടിനടുത്തും നിങ്ങളുടെ സുഹൃത്ത് ബന്ധത്തിലൊക്കെ മുസ്ലിംസ് ഇല്ലേ? എന്തിനാണ് ഒരു രാജ്യത്തിൻ്റെ പേര് പറഞ്ഞ, ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട് എല്ലാവരെയും ഞാൻ ഇന്നലെ ആ ടിക്ടോക്കിനെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞതാ, എന്തിനാണ്? ഹിന്ദു തീവ്രവാദമില്ലേ? ക്രിസ്ത്യൻ തീവ്രവാദമില്ലേ? തീവ്രവാദം അതിനൊരു മതവും ജാതിയില്ല. തീവ്രവാദം ഈസ് തീവ്രവാദം, അത്രേ ഉള്ളൂ. അതിന് ജാതി മതം കലർത്തേണ്ട ഒരു ആവശ്യമില്ല. മനസ്സിലായോ? പിന്നെ ഒരു രാജ്യം, ഇപ്പം ഞാൻ ചിന്തിച്ചത് തെറ്റാന്ന് ഞാൻ പറഞ്ഞു. ആ രാജ്യത്ത് കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, വയസ്സായ വൃദ്ധരുണ്ട്, എന്നെയും നിങ്ങളെയും പോലെയുള്ള കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ആളുകളുണ്ട്. ആരാണെങ്കിലും വെള്ളം എരച്ച് കയറി വരുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വെള്ളം അരച്ച് കയറി വരുമ്പോൾ ദൈവത്തിനെ വിളിച്ചിരിക്കുക എന്നുള്ളത്, നിങ്ങൾ വിചാരിക്കും മതരാജ്യം ആയതുകൊണ്ട് അവർ ദൈവത്തിനെ വിളിച്ചിരുന്നു, രക്ഷപ്പെട്ടില്ല, ദൈവം എവിടെ? ഇപ്പം ഞാൻ ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാളാണ്. ഓക്കെ, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു മതത്തിലും ദൈവത്തിലൊന്നും വിശ്വാസമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇരുന്ന് പറയണം, എവിടെ ദൈവം എവിടെ? വെള്ളം കയറി വന്നപ്പോൾ ദൈവം എവിടെ? ചോദിച്ചിരിക്കാൻ ഈസിയാണ്. പക്ഷെ നഷ്ടപ്പെട്ടവർക്ക് അതിൻ്റെ വില മനസ്സിലാവും. നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഞാൻ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. ഞാൻ ആ ഒരു ആദ്യം വിചാരിച്ച് ജിത്തുവാനായിട്ട് ആ ഒരു കോൺവെർസേഷൻ നടത്തിയപ്പോൾ ഞാൻ ആ പറഞ്ഞതും പിന്നെ വീട്ടിൽ വന്നിരുന്നിട്ട് ഞാൻ ഒരുപാട് ഇന്റർനാഷണൽ മീഡിയ ഇതിന് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സാഹചര്യങ്ങൾ കാണുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞാൽ പേടി തോന്നുക. കാരണം ഇത് നമ്മളെ രാജ്യത്തും സംഭവിക്കുക, പ്രളയം നമ്മളെ രാജ്യത്തും സംഭവിക്കുക. അതിനുള്ളൊരു തുടക്കം നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എടുത്തു നോക്കുക, കഴിഞ്ഞൊരു 10 വർഷത്തിനകത്ത് പ്രളയം, ഉരുൾപൊട്ടൽ, ലാൻഡ് സ്ലൈഡ്, ഇങ്ങനത്തെ സംഭവങ്ങളും ഉണ്ട്. നമ്മുടെ നാട്ടിൽ എത്രത്തോളം എൻവയോൺമെന്റ് ചേഞ്ച് ആയിട്ടുണ്ടെന്നുള്ളത് അപ്പോൾ എല്ലാ രാജ്യത്തും സംഭവിക്കാം. തമ്മിൽ കുറ്റം പറഞ്ഞും കളിയാക്കി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആകെ എന്താ പറയുക, അതൊരു കോമാളിത്തരം മാത്രമായി മാറും. ഇന്ത്യ സഹായിക്കണം എന്നാണ് ഞാനും പറയുന്നത്. ഇന്ത്യ സഹായിക്കണം, മോദി സഹായിക്കും എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. ഞാൻ സത്യം പറയാലോ, വേറെ ആര് ഭരണത്തിലാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ സഹായിച്ചൊന്നുമില്ല, പക്ഷെ മോദി സഹായിക്കുന്നില്ല. ഇനിയിപ്പോൾ ഷോ ഓഫിനാണെങ്കിലും മൂപ്പര് സഹായിക്കും, മറ്റ് ലോകരാജ്യങ്ങളെ കാണിക്കാനാണെങ്കിലും ഇന്ത്യ സഹായിക്കും. ലോകസമസ്ത സുഖിനോ ഭവന്തു ഇന്ത്യ പറയുമ്പോൾ എന്താണെങ്കിലും പാകിസ്ഥാന്റെ കാര്യത്തിൽ ഇടപെടാതിരിക്കില്ല. ശത്രുരാജ്യമല്ലേ, ഞങ്ങളില്ല എന്ന് പറഞ്ഞാൽ എന്തായാലും ഇരിക്കില്ല. ഈവൻ ചൈന ഇടപെട്ടില്ലെങ്കിലും ഇന്ത്യ ഇടപെടും, ഇന്ത്യ സഹായിക്കും, അത് ഉറപ്പാണ്. പിന്നെ ഡിപ്ലോമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനാണെന്നുണ്ടെങ്കിൽ 2 രാജ്യത്തിനും ഇപ്പോൾ നല്ലൊരു സാഹചര്യമാണ്.
പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട്. പാകിസ്ഥാനെ സഹായിച്ചു കഴിഞ്ഞാൽ ഡിപ്ലോമാറ്റിക്കായിട്ട് ഇന്ത്യ ഇപ്പോൾ ഇടപെട്ട് സഹായിച്ചാൽ കശ്മീരടക്കമുള്ള പ്രശ്നങ്ങൾ ഡിപ്ലോമാറ്റിക്കായിട്ട് വളരെ നല്ല ചർച്ചകളിലൂടെ ചിലപ്പോൾ പരിഹരിക്കപ്പെടാം. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഒരു രാജ്യം പറ്റ തകർന്നിരിക്കുന്ന സമയത്ത് ആ ഒരു രാജ്യത്തിന് ആര് കൈത്താങ്ങ് കൊടുക്കുന്നു അവരെ ഒരിക്കലും തിരിച്ചു കുത്തലൊന്നും ഉണ്ടാവില്ല. അത്രത്തോളം മോശപ്പെട്ടവരോ ഒന്നും ഉണ്ടാവില്ല. അത്ര മോശം മനുഷ്യന്മാരൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, പാകിസ്ഥാനിലെ പ്രളയം കണ്ടിട്ട് മുസ്ലിം തീവ്രവാദികൾ ഉള്ളു മരിച്ചു പോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങൾ ഉള്ളു ചത്തുപോട്ടെ എന്നൊക്കെ പറയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ലേശം മനുഷ്യത്വം വേണം. മനസ്സിലായോ? നിങ്ങൾ ഈ ഒരു രാജ്യത്തുള്ള മുസ്ലിങ്ങളെ മൊത്തം ടാർഗറ്റ്, എനിക്ക് അങ്ങനെ തോന്നി, ഒരു രാജ്യത്തുള്ള മുസ്ലിങ്ങളെ മൊത്തം ടാർഗറ്റ് ചെയ്യുമ്പോൾ അത് അറിഞ്ഞോ അറിയാതെയോ ഈ മുസ്ലിം വലിയൊരു കമ്മ്യൂണിറ്റി അല്ലേ, ലോകത്ത് പടർന്നു കിടക്കുന്ന രാജ്യത്തെ എല്ലാ മുക്കിലും മൂലയിലും ഒക്കെ ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. പലരെയും അത് കൊള്ളും, പലർക്കും അത് കൊള്ളും. എന്തിനാ? അതിൻ്റെ ഒരു ആവശ്യമില്ല. ഒരു രാജ്യത്തെ കുറച്ച് പേര് ചെയ്തൊരു തീവ്രവാദ പ്രവൃത്തി അല്ലെങ്കിൽ ആ രാജ്യത്തെ ഭരണകൂടം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ആ രാജ്യത്തുള്ള മതത്തെയും കമ്മ്യൂണിറ്റിയും മൊത്തത്തിൽ കുറ്റം പറയുക എന്നുള്ളത് അത് അൺഫോർച്ചുനേറ്റ് ആണ്. ഓക്കെ, അങ്ങനെയുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ടുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ അത് വേറെ വഴിക്ക് വരും എന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ പറയുന്നത് നിങ്ങളോട്, ഒരു രാജ്യം ഒരു ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോൾ ആ രാജ്യത്തിനെ കമൻ്റ് ഇട്ടിട്ടും കളിയാക്കിയിട്ടും വരും. ചിലപ്പോൾ നമ്മളെ രാജ്യത്ത് നാളെ വരുമ്പോൾ നമ്മൾ അതേപോലെ ലോകരാജ്യങ്ങൾ മൊത്തം നമ്മളെ കളിയാക്കിയാലോ ആ ഒരവസ്ഥ. കാരണം ഒന്നുമില്ലാതെ തകർന്ന് നിൽക്കണവൻ്റെ മുന്നിൽ പോയിട്ട് ഞങ്ങൾ കൊഞ്ഞലം കുത്തുന്നതല്ല, അങ്ങനെ കുത്തിയിട്ട് കാര്യമൊന്നുമില്ല, നാളെ തിരിച്ചത് കിട്ടും. ഓക്കെ, സോ ഈ ഒരു സിറ്റുവേഷൻ, പാകിസ്ഥാൻ്റെ സിറ്റുവേഷൻ ലോകരാജ്യങ്ങൾ എല്ലാവരും കാണണം, ഇന്ത്യ മാത്രമല്ല ലോകരാജ്യങ്ങളൊക്കെ കാണണം. പ്രാർത്ഥിക്കാൻ, ദൈവത്തിൽ വിശ്വസിക്കുന്നവർ പ്രാർത്ഥിക്കാം, അല്ലാത്തൊരു ഹോപ്പ് ഫോർ ബെസ്റ്റ്. എല്ലാവരും രക്ഷപ്പെടട്ടെ, അത്ര വലിയൊരു ദുരന്തമായി മാറാതിരിക്കട്ടെ. ഇനി അവിടെ മഴ വരും, ഇനിയും പ്രളയം, ഇതിലേറെ വലിയ പ്രളയം സംഭവിക്കുന്നുള്ള പ്രഡിക്ഷനൊക്കെ ഉണ്ട്. സോ ലെറ്റ്സ് ഹോപ്പ് എവറിത്തിങ് ഗെറ്റ്സ് ബെറ്റർ.